ഇതിപ്പോ എത്ര നാളായി ഈ കഴുത്തുവേദനയും നടുവേദനയും തുടങ്ങിയിട്ട്? കുറച്ച് കാലായി. ഓക്കെ. എന്തൊക്കെ മരുന്നുകളൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു? ഓ കുറേ കുടിച്ച്. മാറ്റം ഉണ്ടായിരുന്നോ കുടിക്കുന്ന സമയത്ത്? മാറ്റൊന്നും വന്നിട്ടില്ല. ഷോൾഡറിൽ അല്പം പെയിൻ ഉണ്ടല്ലോ അല്ലേ? ഈ ഒരു ജോയിൻ്റെ ഒരു പേരുണ്ട്. നടുവിന് വേദന തുടങ്ങിയിട്ട് എത്ര നാളെന്ന് പറഞ്ഞാൽ? കുറേ കാലമായി. ഓക്കെ. Okay, loose. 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 Okay. Okay, करना है. Relax. Loose. Loose. ബോഡി ഫ്രീ ആക്കുക കേട്ടോ. കംപ്ലീറ്റ് ലൂസ് ആക്കുക. ബുദ്ധിമുട്ടൊന്നും തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ അല്ലേ? ഓക്കെ. നമ്മുടെ ട്രീറ്റ്മെന്റ് ഫസ്റ്റ് സെഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് സെഷൻ കഴിഞ്ഞു. അപ്പം എന്താണ് ഇപ്പോൾ ഫസ്റ്റ് സെഷൻ കഴിഞ്ഞിട്ട് എന്താണ് തോന്നുന്നത്? എങ്ങനെ? ഓക്കെ. അപ്പോൾ വേദനകളൊക്കെ ഇങ്ങനെ കുറവാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ആയിക്കോട്ടെ. അപ്പോൾ ഇനി മെഡിസിൻ ഉണ്ട്, ബാക്കി ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യാം. അപ്പം ഇനി 2 ആഴ്ച മരുന്ന് കഴിച്ച് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ സെക്കൻഡ് സെഷൻ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഈ വേദന എത്രമാത്രം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള. ഓക്കെ. കുറഞ്ഞിട്ടില്ല എന്നുള്ളതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള മെഡിസിനും മെത്തേഡും ഡിഫറെന്റ് നമ്മൾ അപ്ലൈ ചെയ്യും. ആദ്യം നമ്മൾ ഫസ്റ്റ് കോമൺ ആയിട്ടുള്ള രീതിയിലുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കിയതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള പറയാം. അപ്പോൾ 1 ആഴ്ച മരുന്ന് കഴിക്കുക, 2 ആഴ്ച മരുന്ന് കഴിക്കുക, എന്നിട്ട് വന്നിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ.